കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായത്തിലെ അന്തരംഗസ്ഥനായ ഭഗവാൻ, അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 29 ശ്ലോകം വരെ നമ്മൾ എടുത്തു. അന്തരംഗസ്ഥനായ ഭഗവാൻ. അപ്പൊ അതില് നമ്മൾ എന്താ പറഞ്ഞ, നമ്മുടെ ഉള്ളിൽ ഇരിക്കും. നമ്മള് ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് പഠിക്കുന്നതാണ് അല്ലെ. നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ബ്രഹ്മഭാവത്തിലും പരമാത്മാഭാവത്തിലും ഭഗവത് ഭാവത്തിലും നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ആ പരമാത്മാവിനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യോഗികള് എപ്രകാരമാണ് പരമാത്മാവിനെ ധ്യാനിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അതില് 28ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു, സത്യലോകത്തിൽ എത്തിയതിനു ശേഷം ആ യോഗി എന്താ ചെയ്യുന്നത്? സത്യലോകത്തിലെത്തിയ ആ ഭക്തൻ തന്റെ സൂക്ഷ്മ ശരീരത്തിലെ ഭൂമി, ജലം, അഗ്നി, വായു തുടങ്ങിയ എല്ലാ ഭൗതിക ആവരണങ്ങളെ ഓരോന്നായിട്ട് കടന്നിട്ട് എന്തിലെത്തും? ആ ആത്മാവിന്റെ യഥാർത്ഥ അസ്തിത്വത്തിൽ എത്തിച്ചേരും. അപ്പൊ ആത്മാവിന്റെ യഥാർത്ഥ അസ്തിത്വത്തിൽ എത്തിച്ചേരാന്ന് പറഞ്ഞാല് എന്ത് മനസ്സിലാക്കാൻ സാധിക്കണം? ആ ആത്മാവിന് താൻ ആരാണെന്നുള്ളത്, തന്റെ ലക്ഷ്യം അല്ലെങ്കിൽ തന്റെ സേവനം എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാണ് ചെയ്യുന്നത്. പിന്നെ 29ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കഴിഞ്ഞു എന്താ പറഞ്ഞത്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് എല്ലാത്തിനും മറികടക്കാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു അല്ല. ഓരോ ഇന്ദ്രിയങ്ങളെയും അതിന്റെ സൂക്ഷ്മ വിഷയങ്ങളായിട്ടുള്ള നമ്മൾ പറഞ്ഞ ഓരോ ഇന്ദ്രിയങ്ങളെ വെച്ചുകൊണ്ട് ഗന്ധം, രുചി, രൂപം, സ്പർശം, ശബ്ദം, ഇതിനെ ഓരോന്നിനെയും മറികടക്കാനായിട്ടും ആ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം പരിശുദ്ധനാകാനായിട്ടും ആർക്ക് സാധിക്കും? ആ ഭക്തനായിട്ടുള്ള യോഗിക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ 29ാമത്തെ ശ്ലോകത്തില് കണ്ടത്. അപ്പൊ അതില് ഓരോരോ കാര്യങ്ങളും മറികടന്നാണ് ഇങ്ങോട്ട് എത്തുന്നത്. ഈ ഭൗതികമായിട്ടുള്ള എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നെല്ലാം മറികടക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ അതിന് എന്ത് സാധിക്കും? എവിടേക്ക് എത്താനാണ്? ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോരോ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നെല്ലാം മറികടന്ന് മാലിന്യങ്ങളിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മറികടക്കാനായിട്ട് ആ യോഗിക്ക് സാധിക്കും എന്നുള്ളത് നമ്മൾ 29ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു. ഇനി 30ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോ എടുക്കേണ്ടതല്ലേ മാതാജി? അതെ 30ാമത്തെ ഉണ്ടല്ലോ. ആ ദീപ്തി എന്ന് പറഞ്ഞാൽ എന്താ മാതാജി? എന്ത് മാതാജി? ദീപ്തി എന്നുണ്ടല്ലോ. അഗ്നി, ദീപ്തി, വായു, ആകാശം. അപ്പൊ ദീപ്തി എന്ന് പറഞ്ഞാൽ എന്തിനാ? പ്രകാശം, ജ്യോതി. ഓക്കെ, താങ്ക് യു.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 30. സാഭൂത സൂക്ഷ്മേന്ദ്രിയ സംനികർഷം മനോമയം ദേവമയം വികാര്യം സംസാദ്യ ഗത്യാ സഹതേന യാതി വിജ്ഞാന തത്വം ഗുണസംനിരോധം. സാഭൂത സൂക്ഷ്മേന്ദ്രിയ സംനികർഷം മനോമയം ദേവമയം വികാര്യം സംസാദ്യ ഗത്യാ സഹതേന യാതി വിജ്ഞാന തത്വം ഗുണസംനിരോധം. ചൊല്ലാം. സൂക്ഷ്മേന്ദ്രിയ സംനികർഷം മനോമയം ദേവമയം വികാര്യം സംസാദ്യ വിജ്ഞാന ഗുണസംനിരോധം. സംഭൂത സൂക്ഷ്മേന്ദ്രിയ സംനികർഷം മനോമയം ദേവമയം വികാര്യം സംസാദ്യ സഹതേനയാതി വിജ്ഞാന സംനിരോധം. ഭൂത സൂക്ഷ്മേന്ദ്രിയ സംനികർഷം മനോമയം ദേവമയം വികാര്യം സംസാദ്യ സഹതേനയാതി വിജ്ഞാന ഗുണസംനിരോധം. ഗുണസന്നിരോധം. സഭൂതം സൂക്ഷ്മേന്ദ്രിയ സന്നികർഷം ദേവമയം വികാരം സംസാദ്യ ഗത്യാ സഹതേന യാതി വിജ്ഞാനതത്വം ഗുണസന്നി. ഹരേ കൃഷ്ണ. സ അവൻ, അതായത് ഭക്തൻ, ഭൂത സ്ഥലമായ, സൂക്ഷ്മമായതും, ഇന്ദ്രിയങ്ങൾ, സന്നികർഷം വിശിഷ്ട ഗുണനാശന ഘട്ടം, മനമയം മാനസിക തലം, ദേവമയം സത്വഗുണത്തിൽ, വികാര്യം അഹംബോധം, ആത്മഹിതം, സംസാധ്യ മറികടക്കുന്നു, ഗത്യ പുരോഗതിയിൽ, സഹ ഒപ്പം, തേന അവ, യതി പോകുന്നു, വിജ്ഞാന പരിപൂർണ ജ്ഞാനം, തത്വം സത്യം, ഗുണ ഭൗതിക ഗുണങ്ങൾ, സന്നിരോധം പൂർണ്ണമായും മാറ്റിയ, വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഭക്തൻ അവണ്ണം സൂക്ഷ്മവും സ്ഥൂലമായ ആവരണങ്ങളെ മറികടന്ന് അഹംഭാവ തലത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ അവസ്ഥയിൽ പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങളിൽ, അതായത് തമസും രജസും, തമോ ഗുണങ്ങളും രജോ ഗുണങ്ങളും അവൻ വിലയിക്കുകയും ഈ വിശിഷ്ട ഗുണനാശന ഘട്ടത്തിൽ സത്വഗുണത്തിലുള്ള അഹംബോധത്തെ അഥവാ ആത്മഹിതത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം മഹത്വത്തിൽ വിലയിക്കുകയും ശുദ്ധ ആത്മസാക്ഷാത്കാര പദവിയിലായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഈ ഭക്തൻ സ്ഥൂലമായിട്ടുള്ള ആവരണങ്ങളെല്ലാം മറികടന്ന് അപ്പോ സ്ഥൂലാവരണത്തെ മറികടന്നു, അതായത് ഭൗതിക ശരീരത്തെ മറികടന്ന് സൂക്ഷ്മ ആവരണങ്ങൾ, അതിനെ മറികടന്നിട്ട് എവിടേക്ക് എത്തും? അഹംഭാവ തലത്തിലേക്ക് എത്തും. ആ അവസ്ഥയില് പ്രകൃതിയുടെ ഗുണങ്ങള്, രജോ ഗുണത്തെയും തമോ ഗുണത്തെയും വിലയിച്ചുകൊണ്ട്, അതിനെ മറികടന്നുകൊണ്ട് എവിടേക്കെത്തും? വിശിഷ്ട ഗുണനാശന ഘട്ടത്തില് സത്വഗുണത്തിലുള്ള അഹംബോധത്തെ അല്ലെങ്കിൽ ആത്മഹിതത്തെ പ്രവേശിക്കും. അപ്പൊ സത്വഗുണത്തിലേക്ക് പ്രവേശിക്കും. എന്നിട്ടും എന്താണ്? ആ സത്വഗുണത്തിൽ നിൽക്കല്ല ചെയ്യുന്നത്. ഇതിനുശേഷം മഹത്തത്വത്തിൽ വിലയിച്ചുകൊണ്ട് ആ ശുദ്ധ ആത്മസാക്ഷാത്കാര പദവിയിലായി തീരും. അപ്പൊ സത്വഗുണത്തിന്റെയും മുകളിലേക്ക് കടന്നാലേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ സത്വഗുണത്തിൽ നിൽക്കല്ല ചെയ്യുന്നത്, ആ സത്വഗുണത്തിൽ നിന്നും ശുദ്ധ ആത്മസാക്ഷാത്കാര പദവിയിലേക്ക് ആയിത്തീരാനായിട്ട് ചെയ്യുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. നാം നിരവധി തവണ പരാമർശിച്ചതുപോലെ ശുദ്ധ ആത്മസാക്ഷാത്കാരം എന്നത് ഭഗവാന്റെ ശാശ്വത സേവകനായി സ്വയം സമ്മതിക്കുന്ന ശുദ്ധാവബോധമാണ്. അപ്പോ ശുദ്ധ സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരത്തില് ശുദ്ധമായ, അതായത് ശുദ്ധ സത്വത്തിലെത്തിയാലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? അതായത് 3 ഗുണങ്ങളെ മറികടന്നാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ശുദ്ധ സത്വത്തിലേക്ക് എത്തണം, 3 ഗുണങ്ങളെ മറികടക്കണം. ആ ശുദ്ധ സത്വ സാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ശാശ്വത സേവകനായിട്ട് സ്വയം സമ്മതിക്കുന്ന ശുദ്ധ അവബോധത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശുദ്ധ സത്വം, ആ ശുദ്ധ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. താഴെ പ്രസ്താവിക്കുന്ന ശ്ലോകത്തിൽ സുവ്യക്തമായി വിശദമാക്കും പോലെ അവിധം ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ യഥാർത്ഥ അവസ്ഥയിൽ പുനഃസ്ഥാപിക്കപ്പെടുന്നു അഥവാ പുനർനിയോഗിക്കപ്പെടുന്നു. ഭൗതിക ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുകയും അപ്രകാരം ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ പരിശുദ്ധാവസ്ഥ പുനരുജ്ജീവിക്കപ്പെടുമ്പോൾ മാത്രമേ യാതൊരു ഫലകാംക്ഷയും കൂടാതെയുള്ള ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനാർപ്പണം എന്ന ഈ അവസ്ഥയെ പ്രാപ്തമാക്കാൻ കഴിയുകയുള്ളൂ. സ്ഥൂലമായ
ഇന്ദ്രിയങ്ങളെ സത്വഗുണത്തിൽ വിലയിപ്പിച്ചും സൂക്ഷ്മ ഇന്ദ്രിയങ്ങളെ രജോ ഗുണത്തിൽ വിലയിപ്പിച്ചും പവിത്രമാക്കുന്ന പ്രക്രിയ യോഗമാർഗമല്ലെന്ന് ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നു. മനസ്സ് സാത്വിക ഗുണമുള്ളതാകയാൽ അതിനെ ദേവമയം അല്ലെങ്കിൽ ധാർമ്മികം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവാന്റെ ശാശ്വത സേവകൻ എന്ന ദൃഢവിശ്വാസത്തിൽ ഒരുവൻ സ്ഥിതനായിരിക്കുമ്പോഴാണ് മനസ്സിന്റെ പരിപൂർണമായ പവിത്രീകരണം സാധ്യമാകുന്നത്. ആകയാൽ കേവല സ്വാത്വിക പ്രാപ്തിയും ഭൗതിക ഗുണമാകുന്നു. ഈ സ്വാത്വിക അവസ്ഥയെ ഒരുവൻ കീഴടക്കേണ്ടതും പരിശുദ്ധമായ സ്വാത്വിക സ്ഥാനത്തെ അഥവാ വസുദേവ സത്വത്തെ പ്രാപ്തമാക്കേണ്ടതുമാണ്. അപ്പോൾ പറയുന്നത് താഴെ പറയുന്ന ശ്ലോകത്തിൽ സുവ്യക്തമാക്കിയിരിക്കുന്നത് പോലെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ അല്ലെങ്കിൽ യഥാർത്ഥ അവസ്ഥയിൽ പുനഃസ്ഥാപിക്കപ്പെടണം. അപ്പൊ നമുക്ക് എന്ത് വേണം? നമ്മുടെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനം. യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്. ആ അവസ്ഥയിലേക്ക് നമ്മൾ പുനഃസ്ഥാപിക്കപ്പെടും അഥവാ പുനർനിയോഗിക്കപ്പെടുന്നു. ഭൗതിക ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുകയും അപ്രകാരം ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ പരിശുദ്ധ അവസ്ഥ പുനരുജ്ജീവിക്കപ്പെടുമ്പോൾ മാത്രമേ യാതൊരു ഫലകാംക്ഷയും കൂടാതെയുള്ള ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനാർപ്പണം എന്ന ഈ അവസ്ഥയെ പ്രാപ്തമാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇത് സാധിക്കുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ അതീന്ദ്രിയമായ പ്രേമയുത സേവനം എന്ന ഒരവസ്ഥ നമുക്ക് പ്രാപ്തമാക്കാൻ സാധിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ പരിശുദ്ധാവസ്ഥ പുനരുജ്ജീവിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? യാതൊരു ഫലകാംക്ഷയും കൂടാതെ ഭഗവാന്റെ അതീന്ദ്രിയമായ പ്രേമയുത സേവന സമർപ്പണം എന്നൊരവസ്ഥ നമുക്ക് പ്രാപ്തമാക്കാൻ സാധിക്കുകയുള്ളൂ. സ്ഥൂലമായ ഇന്ദ്രിയങ്ങളെ സത്വഗുണത്തിൽ വിലയിപ്പിച്ച് സ്ഥൂലമായ ഇന്ദ്രിയങ്ങളെ സത്വഗുണത്തിൽ വിലയിപ്പിച്ച് സൂക്ഷ്മ ഇന്ദ്രിയങ്ങളെ രജോ ഗുണത്തിൽ വിലയിപ്പിച്ചും പവിത്രമാക്കുന്ന പ്രക്രിയ യോഗമാർഗമല്ലെന്ന് ഇവിടെ നിർദ്ദേശിക്കുന്നു. അപ്പോ യോഗമാർഗമല്ല എന്ന് പറയുകയാണെന്ത്? സ്ഥൂലമായ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ സ്ഥൂലമായ ഇന്ദ്രിയങ്ങളെ സത്വഗുണത്തിൽ വിലയിപ്പിക്കുന്ന സ്ഥൂലേന്ദ്രിയങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥൂല ശരീരത്തിൽ കാണുന്ന നമ്മുടെ ഭൗതിക ശരീരത്തിൽ കാണുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളെ സത്വഗുണത്തിൽ വിലയിപ്പിച്ചുകൊണ്ടും സൂക്ഷ്മേന്ദ്രിയങ്ങൾ വെച്ചാല് മനസ്സ്, ബുദ്ധി, അഹങ്കാരം അതിനെ രജോ ഗുണത്തില് വിലയിപ്പിച്ചും പവിത്രമാക്കുന്ന പ്രക്രിയ യോഗമാർഗമല്ല എന്നുള്ളത് ഇവിടെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. മനസ്സ് സ്വാത്വിക ഗുണമുള്ളതാകിയാൽ അതിനെ ദേവമയം അല്ലെങ്കിൽ ധാർമ്മികം എന്ന് വിശേഷിപ്പിക്കാം. ഭഗവാന്റെ ശാശ്വത സേവകൻ എന്ന ദൃഢവിശ്വാസത്തിൽ ഒരുവൻ സ്ഥിതനായിരിക്കുമ്പോഴാണ് മനസ്സിന്റെ പരിപൂർണത പവിത്രീകരണം സാധ്യമാക്കുന്നത്. അപ്പൊ ഒരു വ്യക്തിയുടെ ഒരു വ്യക്തി ഭഗവാന്റെ ശാശ്വത സേവകനാണ് എന്ന ദൃഢവിശ്വാസത്തിൽ ഒരുവൻ സ്ഥിതനായിരിക്കുന്നത് എപ്പോഴാണ്? മനസ്സിന്റെ പരിപൂർണമായ പവിത്രീകരണം സാധ്യമാകുമ്പോൾ. ആകയാൽ കേവലമായ സ്വാത്വിക പ്രാപ്തിയും ഗുണമാണ്. അപ്പോ കേവലമായിട്ടുള്ള സ്വാത്വിക പ്രാപ്തിയും എന്ത് തന്നെയാണ്? ഭൗതിക ഗുണമാണ്. ഭൗതിക ലോകത്തിൽ കാണുന്ന 3 ഗുണങ്ങളാണ് എന്ത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ സ്വാത്വിക ഗുണം എന്ത് തന്നെയാണ്? ഭൗതിക ഗുണം തന്നെയാണ്. ഈ സാത്വിക അവസ്ഥയെ ഒരുവൻ കീഴടക്കേണ്ടതും പരിശുദ്ധമായ സാത്വിക സ്ഥാനത്തെ അഥവാ വസുദേവ സത്വത്തെ പ്രാപ്തമാക്കേണ്ടതുമാണ്. അപ്പൊ ഒരു വ്യക്തി എന്ത് ചെയ്യണം? ഈ സാത്വിക അവസ്ഥയും കീഴടക്കണം. അതിനുശേഷം പരിശുദ്ധമായ സാത്വിക സ്ഥാനത്തെ അതായത് പരിശുദ്ധ സത്വത്തെ അല്ലെങ്കിൽ വസുദേവ സത്വത്തെ പ്രാപ്തമാക്കണം. അതെന്ത് എപ്പോഴാണ് സാധിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് കടക്കുമ്പോൾ. അപ്പോഴാണ് ഈ 3 ഗുണത്തെ മറികടന്ന് വസുദേവ സത്വത്തെ പ്രാപ്തമാക്കാൻ സാധിക്കുന്നത്. ഈ വസുദേവ സത്വ അവസ്ഥ ഒരുവനെ ദൈവരാജ്യത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണമെങ്കിൽ, ദൈവരാജ്യത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഏത് ഗുണത്തിലെത്തണം? നമ്മള് ഈ വാസുദേവ അവസ്ഥയിലേക്ക്, ആ സത്വാവസ്ഥയിലേക്ക് എത്തിയാലേ നമുക്ക് ദൈവരാജ്യത്തേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. യോഗ പരിശീലനത്തെ കുറിച്ച് ജനങ്ങൾ പ്രാധാന്യേന അജ്ഞരാകിയാൽ ആധികാരികമെങ്കിലും മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള ഭക്തരാലുള്ള ഉത്തരോത്തരമായ ഉദ്ധാരണ പ്രക്രിയ ഈ യുഗത്തിൽ പ്രവർത്തിക്കത്തക്കതല്ലെന്ന് നാം ഈ സന്ദർഭത്തിൽ സ്മരിക്കേണ്ടതാണ്. അപ്പൊ നമ്മള് സ്മരിക്കേണ്ട ഒരു കാര്യം, ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, യോഗ പരിശീലനത്തെ കുറിച്ച് ജനങ്ങൾ പ്രാധാന്യന് അജ്ഞരാകിയാൽ. അപ്പൊ സാധാരണ ജനങ്ങൾക്ക്, ഭൂരിഭാഗം ജനങ്ങൾക്ക് എന്തിനെ കുറിച്ച് അറിയില്ല? ഈ യോഗ പരിശീലനത്തെ കുറിച്ചും അതിന്റെ ആവശ്യകതകളെ കുറിച്ചൊന്നും എല്ലാവർക്കും അറിയില്ല, അജ്ഞരാണ്. അതുകൊണ്ട് തന്നെ ആധികാരികമെങ്കിലും മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള ഭക്തരാലുള്ള ഉത്തരോത്തരമായ ഉദ്ധാരണ പ്രക്രിയ ഈ യുഗത്തിൽ പ്രവർത്തിക്കത്തക്കതല്ലെന്ന് നാം സന്ദർഭത്തിൽ സ്മരിക്കേണ്ടത്. അപ്പൊ ഈ കലിയുഗത്തില് ഇത് താരതമ്യേന എന്താണ് പറയണത്? പ്രവർത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇത്
അത്രയും പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതല്ല എന്നുള്ളത് ഈ സന്ദർഭത്തിൽ നമ്മൾ സ്മരിക്കേണ്ടതാണെന്ന് ഇവിടെ പറയാണ്. പൊതുവെ യോഗ പരിശീലനം എന്ന് അറിയപ്പെടുന്നതിനെ തൊഴിലായി സ്വീകരിച്ചവരുടെ കീഴിൽ യോഗാഭ്യാസ പരിശീലനത്താൽ ഒരു പക്ഷെ ശാരീരികമായ പ്രയോജനമുണ്ട്. അപ്പൊ നമ്മള് യോഗാ പരിശീലനം ചെയ്തു കഴിഞ്ഞാൽ, അത് തൊഴിലായിട്ട് സ്വീകരിച്ചവരുടെ കീഴിലെ യോഗാഭ്യാസം പരിശീലിച്ചു കഴിഞ്ഞാല് ശാരീരികമായിട്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവും. പക്ഷെ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, യോഗം എന്ന് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞു, ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു ഈ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, അതിനാണ് യോഗ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നു അത് എന്താ പറഞ്ഞത്, എന്നാൽ അത്തരം അല്പമായ വിജയങ്ങൾ നാം ഒരുവനെ ഇതിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പോലെ ആത്മീയ ഉദ്ധാരണത്തിന് അഥവാ ആധ്യാത്മിക സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് സഹായിക്കില്ല. അപ്പൊ അത് എന്ത് വരുന്നില്ല, ഭഗവാനുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് അതുകൊണ്ട് സാധിക്കുന്നില്ല. അതായത് ആത്മീയമായ ഉദ്ധാരണത്തിന് അല്ലെങ്കിൽ ആധ്യാത്മികമായ സ്വതന്ത്ര പ്രാപ്തിക്ക് എന്ത് സഹായിക്കുന്നില്ല, ഈ തരത്തിലുള്ള യോഗാഭ്യാസ പരിശീലനം കൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല. 5000 വർഷങ്ങൾക്ക് മുമ്പ് മാനവ സമൂഹത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥിതി നിശ്ചിതമായ വൈദിക രീതിയിലായിരുന്നപ്പോൾ ഇതിൽ സൂചിപ്പിച്ചിരുന്ന യോഗ പ്രക്രിയ ഏവർക്കും സാമാന്യമായ പ്രവൃത്തിയായിരുന്നു. 5000 വർഷങ്ങൾക്ക് മുമ്പത്തെ അവസ്ഥയാണെങ്കിൽ മാനവ സമൂഹത്തില്, അന്നത്തെ സമൂഹത്തില് സാമൂഹ്യ വ്യവസ്ഥിതി നിശ്ചിതമായിട്ടുള്ള വൈദിക രീതിയിലായിരുന്നു. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങൾ അനുസരിച്ചുള്ള ഒരു രീതി ആയിരുന്നത് കൊണ്ട് തന്നെ ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു യോഗ പ്രക്രിയ സാധാരണക്കാർക്ക് എല്ലാവർക്കും സാമാന്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. പക്ഷെ എന്തെന്നാൽ ഏവരും, വിശേഷിച്ച് ബ്രാഹ്മണരും ക്ഷത്രിയരും ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ഭവനത്തിൽ നിന്നും ദൂരെ ആത്മീയ ആചാര്യന്റെ കീഴിൽ അതീന്ദ്രിയ വിദ്യ പരിശീലിച്ചിരുന്നു. എന്തൊക്കെയായാലും യോഗ പ്രക്രിയയെ കുറ്റമറ്റ രീതിയിൽ സമഗ്രമായി ഗ്രഹിക്കുവാൻ ഇന്നത്തെ ജനങ്ങൾ അസമർത്ഥരാണ്. അപ്പോൾ അന്നത്തെ സമയത്ത് 5000 വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് പറഞ്ഞത്, വേദശാസ്ത്രങ്ങളൊക്കെ അനുസരിച്ചായിരുന്നു എല്ലാവരും എന്ത് ചെയ്തിരുന്നത്, അവരുടെ പ്രവൃത്തികളും സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നിരുന്നത് അതിനനുസരിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ സമൂഹത്തില് വിശേഷിച്ച് ബ്രാഹ്മണരും അതുപോലെ തന്നെ ക്ഷത്രിയരും ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ഭവനത്തിൽ നിന്ന് ദൂരെ ഒരു ആചാര്യന്റെ കീഴിലെ അതീന്ദ്രിയമായ വിദ്യ പരിശീലിച്ചിരുന്നു. അപ്പൊ എന്തൊക്കെയായാലും യോഗാ പ്രക്രിയയെ കുറ്റമറ്റ രീതിയിൽ സമഗ്രമായിട്ട് ഗ്രഹിക്കാൻ ഇന്നത്തെ ജനങ്ങള് അസമർത്ഥരാണ്. അപ്പൊ ഇന്നത്തെ ജനങ്ങൾക്ക് അതിനുള്ള കഴിവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭൂരിഭാഗം ജനങ്ങൾക്കും അതിനെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും ചെയ്യാനും സാധിക്കില്ല എന്നുള്ളത് ഇവിടെ ഭാവാർത്ഥത്തില് പറയാണ്. അപ്പൊ ആകയാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു യോഗാ നടപടിയെ ഭാവികാല പ്രാപ്യമായ ഭക്തന് ഇനി പറയുന്ന വിശേഷ ലക്ഷണമായ രീതിയിൽ അനായാസമാക്കി തീർത്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്തു, യോഗാ നടപടിയെ ഭാവികാല പ്രാപ്യമായ ഭക്തന് ഇനി പറയുന്ന വിശേഷ ലക്ഷണമായ രീതിയിൽ അനായാസമാക്കി തീർത്തു. എങ്കിലും പരമമായ ഫലങ്ങളിൽ യാതൊരു വ്യത്യാസവുമില്ല. ഫലങ്ങളിൽ എന്തില്ല, വ്യത്യാസം വരുന്നില്ല. ഭക്തിയോഗത്തിന്റെ മഹത്വം ഒരുവൻ നിശ്ചയമായി മനസ്സിലാക്കണമെന്നതാണ് പ്രഥമവും പരമപ്രധാനവുമായ ആശയം അഥവാ ഉദ്ദേശ്യം. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, അതിന്റെ പരമമായ ഫലം, ആ ഭക്തിയോഗത്തിന്റെ മഹത്വം, അതാണ് ഒരു വ്യക്തി നിശ്ചയമായിട്ടും മനസ്സിലാക്കേണ്ടത്. വ്യത്യസ്ത ജീവിവർഗങ്ങളിലുള്ള ജീവസത്തുകൾ അവയുടെ കാമ്യകർമ്മങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും അനുസൃതമായി വിവിധ കാലയളവിലേക്ക് പഞ്ചരബന്ധമായ ജീവിതത്തിന് വിധേയമാകുന്നു. അപ്പൊ പലതരത്തിലുള്ള ജീവിവർഗത്തിലുള്ള ജീവാത്മാക്കള്, വ്യത്യസ്ത ജീവിവർഗങ്ങളിലുള്ള ജീവാത്മാക്കള് അവയുടെ കാമ്യകർമ്മങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും അനുസൃതമായിട്ട് അവർ ചെയ്യുന്ന കാമ്യകർമ്മങ്ങൾക്ക്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾക്കും അനുസൃതമായിട്ട് വിവിധ കാലയളവിലേക്ക് പഞ്ചരബന്ധമായ ജീവിതത്തിന് വിധേയരാകാണ് ചെയ്യുന്നത്. അപ്പൊ അവരെന്ത് സംഭവിക്കണം, അവർക്ക് ബന്ധനത്തിലുള്ള ഒരു ജീവിതത്തിന് വിധേയരായിട്ട് മാറാണ്. എന്നാൽ വിഭിന്ന കർമ്മങ്ങളുടെ നിർവഹണത്തിൽ ഭക്തിയോഗത്തിലെ ചില വിഭവങ്ങൾ കൈവശമാക്കുന്ന ഒരുവന് ഭഗവാന്റെയും ആത്മീയ ഗുരുവിന്റെയും അഹൈതുകമായ കാരുണ്യത്താൽ ഭഗവത് സേവനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ വിഭിന്ന കർമ്മങ്ങളുടെ നിർവഹണത്തില് പല തരത്തിലുള്ള കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഭക്തിയോഗത്തിലെ വിഭവങ്ങൾ കൈവശമാക്കുന്ന ഒരു ഭക്തൻ, ഭക്തിയോഗത്തിലേക്ക് കടക്കാൻ സാധിക്കുന്ന ഒരു ഭക്തന് ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ട്
ഭഗവത് സേവനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയും. ഒരു ആത്മാർത്ഥ ഭക്തനെ ഭഗവത് പ്രതിനിധിയായ വിശ്വാസയോഗ്യനായ ആത്മീയ ഗുരുവിന്റെ സമാഗമനത്തിന് ഭഗവാൻ സഹായിക്കുന്നു. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തനെ അല്ലെങ്കിൽ ആത്മാർത്ഥ ഭക്തനെ ഭഗവാൻ എന്തിനു സഹായിക്കും? ഭഗവത് പ്രതിനിധിയായ വിശ്വാസയോഗ്യനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ സമാഗമത്തിന് ഭഗവാൻ സഹായിക്കുന്നു. കൂടെ പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ മഹർഷിയുടെ മായിട്ടുള്ള സമാഗമം സംഭവിച്ചതുപോലെ അത്തരം ഒരു ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശത്താൽ ഒരുവനെ ഭക്തിയോഗത്തിന്റെ ബീജം പ്രാപ്തമാകുന്നു. അങ്ങനെ ഒരു ഗുരുവിന്റെ സമാഗമം കൊണ്ട് നിർദ്ദേശം കൊണ്ട് ഒരു ഭക്തന് എന്ത് സാധിക്കും? ഭക്തിയോഗത്തിന്റെ ബീജം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. ഭക്തൻ ഭക്തിയോഗത്തിന്റെ ആ ബീജത്തെ സ്വന്തം ഹൃദയത്തിൽ വിതച്ച് ഭഗവാന്റെ പുണ്യനാമരൂപഗുണ ലീലകീർത്തനങ്ങളിലൂടെയും ശ്രവണങ്ങളിലൂടെയും ജലം പകർന്ന് അതിനെ പോഷിപ്പിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താണ് നിർദ്ദേശിച്ചിരിക്കുന്നത്? ആ ഭക്തൻ, ആ ഭക്തിയോഗത്തിന്റെ ബീജം കിട്ടിയ ഭക്തൻ ആ ബീജത്തെ സ്വന്തം ഹൃദയത്തിൽ വിതയ്ക്കുക. സ്വന്തം ഹൃദയത്തിൽ വിതച്ച് ഭഗവാന്റെ പുണ്യ നാമരൂപഗുണ ലീലകളെല്ലാം കീർത്തിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ജലം പകർന്ന് അതിനെ പോഷിപ്പിക്കണമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ദിവ്യനാമം അപരാധമുക്തമായി ജപിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന ലഘു പ്രക്രിയ ഒരുവനെ ഉത്ഥാന പദവിയിലേക്ക് വളരെ പെട്ടെന്ന് ഉന്നമിപ്പിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നു, എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം അത് അപരാധമുക്തമായിട്ട്, അപരാധങ്ങളില്ലാതെ ഭഗവാന്റെ നാമം ജപിക്കുക, അത് ശ്രവിക്കുക. അങ്ങനെ ചെയ്യുന്ന ലഘു പ്രക്രിയ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രക്രിയ ആയിട്ടാണ് അതിനെ പറയുന്നത്. ആ ലഘു പ്രക്രിയ ഉത്ഥാന പദവിയിലേക്ക്, ഒരു വ്യക്തിയെ ഉത്ഥാന പദവിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉന്നമിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ പരിശുദ്ധ നാമജപത്തിന് 3 ഘട്ടങ്ങളുണ്ട്. അപ്പൊ നാമജപത്തിന് 3 ഘട്ടങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ഘട്ടം എന്നത് അപരാധപൂർണമായ ഭഗവാന്റെ പവിത്ര നാമജപവും, രണ്ടാമത്തേത് പരിപൂത നാമത്തിന്റെ ധ്യാനപരമായ ഘട്ടവും, ഭഗവാന്റെ വിമല നാമത്തിന്റെ അപരാധ മുക്തമായ ജപം 3-ാം ഘട്ടവുമാകുന്നു. 3 ഘട്ടം. ഒന്ന് എന്താണ്? അപരാധത്തോടു കൂടിയുള്ള ഭഗവാന്റെ അപരാധ ഘട്ടം എന്നത് അപരാധപൂർണമായിട്ട് അപരാധത്തോടു കൂടി ജപിക്കുന്ന ഭഗവാന്റെ നാമം ജപിക്കുന്ന ഘട്ടം. രണ്ടാമത്തത് പരിപൂത നാമത്തിന്റെ ധ്യാനപരമായ ഘട്ടം. അതായത് അപരാധങ്ങൾ കുറഞ്ഞു, പക്ഷെ എന്നാലും അപരാധങ്ങളുള്ള ആ നാമത്തിന്റെ അപരാധ നാമത്തിന്റെ ധ്യാനപരമായ ഘട്ടം. മൂന്നാമത്തത് ഭഗവാന്റെ വിമല നാമത്തിന്റെ അപരാധമുക്തമായ ജപം, അപരാധങ്ങളില്ലാത്ത ജപമാണെന്ത്? 3-ാമത്തെ ഘട്ടം. അപരാധപൂർണവും അപരാധമുക്തമായ ഘട്ടത്തിനു മധ്യയുള്ള 2-ാം ഘട്ടത്തിൽ ധ്യാനപരമായ ഭഗവത് നാമജപ ഘട്ടത്തിൽ മാത്രം ഒരുവൻ താനെ സ്വാതന്ത്ര്യ ലബ്ധിയുടെ പദവിയിൽ എത്തിച്ചേരുന്നു. അപ്പോ അപരാധപൂർണമായിട്ടുള്ളതും പിന്നെ മുക്തവുമായിട്ടുള്ള ഘട്ടത്തിന് മധ്യയുള്ള 2-ാം ഘട്ടം. 2-ാമത്തെ ഘട്ടത്തില് ധ്യാനപരമായ ഭഗവത് നാമജപ ഘട്ടത്തിൽ മാത്രം, ധ്യാനപരമായിട്ടുള്ള ഭഗവാന്റെ നാമജപ ഘട്ടത്തിൽ മാത്രം ഒരുവൻ താനെ സ്വാതന്ത്ര്യ ലബ്ധിയുടെ പദവിയിൽ എത്തിച്ചേരുന്നു. അപരാധമുക്തമായ അവസ്ഥയിൽ ഭക്തൻ സ്പഷ്ടമായി ഭൗതിക ലോകത്തിനുള്ളിൽ സ്ഥൂലമായ ശരീരസ്ഥനായി പ്രവർത്തിക്കാമെങ്കിലും, അപ്പൊ അപരാധമുക്തമായ അവസ്ഥ, അപരാധങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിൽ എന്താണ്? ഭക്തൻ സ്പഷ്ടമായിട്ട് ഭൗതിക ലോകത്തിനുള്ളിലെ സ്ഥൂല ശരീരത്തോടു കൂടി വർത്തിക്കാമെങ്കിലും യഥാർത്ഥത്തിൽ അവൻ ദൈവരാജ്യത്തിൽ ഭഗവത് ധാമത്തിൽ പ്രവേശിക്കുന്നു. അപ്പോ ഇവിടെ നമുക്ക് ഈ ഭൗതിക ലോകത്തിലെ സ്ഥൂല ശരീരത്തിൽ കാണാമെങ്കിലും ആ വ്യക്തി എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിൽ ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കുന്നു. അപരാധമുക്തമായ അവസ്ഥയെ പ്രാപ്തമാക്കാൻ ഒരുവൻ തീർച്ചയായും ഇനി പറയുന്ന രീതിയിൽ ജാഗരൂകനായിരിക്കണം. അപ്പോ അങ്ങനെ അപരാധമില്ലാതെ നാമം ജപിക്കണമെങ്കിൽ നമ്മൾ താഴെ പറയുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധാലുവായിരിക്കണം. അപ്പോൾ ഭഗവാന്റെ നാമജപത്തിന്റെ 3 ഘട്ടങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഒന്ന് അപരാധത്തോടു കൂടി നാമം ജപിക്കുന്ന ഘട്ടം, അപരാധ ഘട്ടം, പിന്നെ അത് കഴിഞ്ഞിട്ട് അപരാധങ്ങൾ കുറഞ്ഞു വരുന്ന ഘട്ടം, പിന്നെ ശുദ്ധനാമം, ഭഗവാന്റെ അപരാധങ്ങൾ ഇല്ലാതെ നമ്മൾ ജപിക്കുന്ന ഘട്ടം. അപ്പോ ഇതില് 3-ാമത്തെ ഘട്ടം ശുദ്ധമായ അപരാധമുക്ത അവസ്ഥയിൽ നാമം ജപിക്കുമ്പോൾ ഈ സ്ഥൂല ശരീരാവസ്ഥയിൽ ഭൗതിക ലോകത്ത് കാണുന്നുണ്ടെങ്കിലും അവരെന്താണ്? യഥാർത്ഥത്തിൽ അവൻ ദൈവരാജ്യത്തിൽ ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ അപരാധമുക്തമായ അവസ്ഥയെ പ്രാപ്തമാക്കാൻ ഒരു വ്യക്തി എന്ത് വേണം? താഴെ പറയുന്ന രീതിയിൽ ജാഗരൂകനായിരിക്കണം.
ജപത്തെയും ശ്രവണത്തെയും കുറിച്ച് പറയുമ്പോൾ രാമ കൃഷ്ണ എന്ന ഭഗവാന്റെ പരിശുദ്ധ നാമത്തെ, അല്ലെങ്കിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് 16 നാമങ്ങളെയും യഥാവിധി ജപിക്കുകയും ശ്രവിക്കുകയും ചെയ്താൽ മാത്രം പോരാ. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നിവയും ഭക്ത സംസർഗത്തിൽ ഒരുവൻ തീർച്ചയായും പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും വേണം. അപ്പൊ ഇവിടെ പറയുന്നു, നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമജപത്തെ ശ്രവണത്തെയും കുറിച്ച് പറയുമ്പോൾ ഭഗവാന്റെ നാമം 16 നാമങ്ങളുള്ള ആ ഭഗവാന്റെ 16 നാമങ്ങളെയും യഥാവിധി ജപിക്കുകയും ശ്രവിക്കുകയും മാത്രം ചെയ്താൽ പോരാ. നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം പോരാ, എന്തുകൂടി വേണം? ഭഗവത്ഗീതയും ഭാഗവതവും നമ്മൾ ശ്രവിക്കണം, പാരായണം ചെയ്യണം. എങ്ങനെ? ഭക്ത സംസർഗത്താൽ, ഭക്തന്മാരുടെ സംസർഗത്തില്. നമ്മള് വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് വായിക്കാനല്ല പറഞ്ഞു. ഭക്തി ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതല്ല. അതെങ്ങനെ ചെയ്യണം? കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഭക്തി. രൂപഗോസ്വാമി പറയുന്നത് അങ്ങനെയാണ്. ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല. നമ്മളതെങ്ങനെ ചെയ്യേണ്ടത്? കൂട്ടമായിട്ടാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത്. അപ്പൊ അതിന് നമ്മൾ ഭക്ത സംസർഗത്തില് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തീർച്ചയായിട്ടും പാരായണം ചെയ്യണം, ശ്രവിക്കണം. ഭക്തി യോഗത്തിന്റെ പ്രഥമമായ പരിശീലനം മുമ്പേ തന്നെ ഹൃദയത്തിൽ വിതച്ചിരുന്ന ബീജം തളിർക്കുന്നതിന് ഇത് സഹായമാകും. അപ്പൊ അതുകൊണ്ട് എന്ത് സഹായിക്കും നമുക്ക്? ഭക്തിയോഗത്തിന്റെ ആ ബീജം, ഭക്തിയോഗത്തിന്റെ പ്രഥമമായ പരിശീലനം മുമ്പേ തന്നെ നമ്മൾ ഹൃദയത്തിൽ വിധിച്ചിട്ടുള്ള ആ ബീജം അത് തളിർക്കുന്നതിന്, അത് തളിർത്ത് വരാനായിട്ട് നമുക്കിത് സഹായിക്കും. മാത്രമല്ല, മുകളിൽ പ്രസ്താവിച്ച പോലെ നിത്യേന ജലം പകരുന്നതാകൽ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? നിത്യേന ജലം ഭഗവാന്റെ നാമജപം കൊണ്ട് നിത്യേന ജലം പകർന്നുകൊണ്ടേ ഇരിക്കുമ്പോ ഭക്തിയോഗമാകുന്ന പടർച്ചെടി വളരാൻ തുടങ്ങും. അപ്പൊ നമ്മൾ നിത്യേന നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെന്താണ്? ആ ഭക്തിയോഗം എന്ന ആ പടർച്ചെടി, ആ ചെടി വളരാനായിട്ട് തുടങ്ങും. യഥാവിധി വളർത്തുന്നതിലൂടെ നാം മുൻ ശ്ലോകങ്ങളിൽ കേട്ടറിഞ്ഞതുപോലെ പടർച്ചെടി വിശ്വപ്രപഞ്ചത്തിന്റെ ആവരണങ്ങളെ തുളച്ച് കയറുന്നത്രത്തോളം വളരുകയും ആവരണങ്ങളെ തുളച്ച് ദീപ്തിമത്തായ ആകാശത്തിൽ, അതായത് ബ്രഹ്മജ്യോതിയിൽ പ്രവേശിക്കും. വീണ്ടും തരത്തേക്ക് വളർന്ന് വൈകുണ്ഠ ലോകങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന അസംഖ്യം ആത്മീയ ഗ്രഹങ്ങളുള്ള ആത്മീയ ആകാശത്തിൽ എത്തിച്ചേരുകയും അനന്തരം അവയ്ക്കെല്ലാം ഉപരിയായുള്ള കൃഷ്ണലോകത്തിൽ അഥവാ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കുകയും യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷൻ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാദപത്മങ്ങളിൽ വിശ്രമിക്കുകയും ചെയ്യും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ ഭക്തിയോഗമാകുന്ന ചെടി അത് വളർന്ന് എന്ത് പോകും? അത് യഥാവിധി വളർന്ന് ആദ്യം അത് എന്തിന്റെ തോട് പൊളിക്കും? ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ചിട്ട് അത് എവിടേക്ക് കടക്കും? അത് ബ്രഹ്മജ്യോതിയിലേക്ക് പ്രവേശിക്കും. ആ ബ്രഹ്മജ്യോതിയിൽ നിന്ന് അത് വീണ്ടും വളർന്ന് വൈകുണ്ഠ ലോകങ്ങളിലെത്തും. വൈകുണ്ഠ ലോകങ്ങളിലൂടെ അത് എവിടേക്ക് എത്തും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലെത്തും. ആ ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വിശ്രമിക്കും. അപ്പോ ഭഗവാന്റെ നാമത്തിന് എന്ത് സാധിക്കും? ഈ പറഞ്ഞ എല്ലാതും ഭൗതിക ലോകത്തിന്റെ ഈ തോട് പൊളിച്ച് ആത്മീയ ലോകത്തിലേക്ക് കടന്ന് ആത്മീയ ലോകത്തിലെ ബ്രഹ്മജ്യോതിയിൽ നിന്ന് വൈകുണ്ഠ ലോകത്തിൽ നിന്ന് ഭഗവാന്റെ പാദത്തിലേക്ക് എത്താനായിട്ട്, ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താൻ എന്തിനു സാധിക്കും? ഭഗവാന്റെ നാമത്തിന്, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് സാധിക്കും. ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഒരുവൻ എത്തിച്ചേരുമ്പോൾ ശ്രവണം പാരായണം എന്നീ ജലം പകരുന്ന പ്രക്രിയ ശുദ്ധഭക്തിയുടെ അവസ്ഥയിലുള്ള ഭഗവാന്റെ പരിപൂത അതായത് ദിവ്യനാമ ശ്രവണവും ഫലവത്താവുകയും ഭഗവത് പ്രേമരൂപത്തിൽ അവിടെ വളരുന്ന ഫലങ്ങളെ ഭക്തൻ ഭൗതികത്തിലാണെങ്കിൽ പോലും സ്പർശ്യമായി ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പോ അങ്ങനെ നമ്മൾ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മള് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമ്പോൾ, അതായത് ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമ്പോൾ ശ്രവണം അതേപോലെ തന്നെ പാരായണം എന്നീ ജലം പകരുന്ന പ്രക്രിയ, അതായത് ആ ജലത്തിലൂടെയാണ് നമ്മളിപ്പോ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ചെടി പോഷിച്ച് വളർന്നുകൊണ്ടിരിക്കുന്നത്, അതായത് നാമജപത്തിലൂടെ അത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഭക്തിയുടെ അവസ്ഥയിലുള്ള ഭഗവാന്റെ പരിപൂത നാമശ്രവണവും ഫലവത്താവുകയും. അപ്പൊ എന്ത് സംഭവിക്കും? അത് ശുദ്ധ ഭക്തിയുടെ അവസ്ഥയിലുള്ള ഭഗവാന്റെ നാമശ്രവണവും
ഫലവത്താവുകയും അതുപോലെ തന്നെ ഭഗവത് പ്രേമരൂപത്തിൽ അവിടെ വളരുന്ന ഫലങ്ങളെ ഭക്തൻ ഭൗതിക ലോകത്തിലാണെങ്കിൽ പോലും ആ ഭക്തൻ എന്ത് അനുഭവപ്പെടും, അത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭൗതിക ലോകത്താണ് ഭക്തനെങ്കിലും ആ ഭക്തന് ഇത് ഭഗവാന്റെ ഭഗവത് പ്രേമ രൂപത്തിൽ അവിടെ വളരുന്ന ഫലങ്ങൾ ആസ്വദിക്കാൻ ആർക്ക് സാധിക്കും? ഭക്തന് സാധിക്കും. മുകളിൽ വിശദമാക്കിയതുപോലെ ജലം പകരുന്ന പ്രക്രിയയിൽ സർവ്വതാ വ്യാപൃതരായ ഭക്തരാൽ മാത്രമേ ഭഗവത് പ്രേമത്തിന്റെ പക്വമായ ഫലങ്ങൾ ആസ്വദിക്കാൻ സാധിക്കൂ. അപ്പൊ ഇതൊക്കെ ആസ്വദിക്കാൻ എന്ത് വേണം? ജലം പകരുന്ന പ്രക്രിയ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നാമജപാണ്. നാമജപത്തിലൂടെയാണ് നമ്മൾ ആ ചെടിക്ക് എന്തൊഴിക്കുന്നത്? വെള്ളം ഒഴിക്കുന്നത്. അങ്ങനെ ആ നാമജപം തുടർന്നുകൊണ്ടേ പോകുമ്പോൾ ഭക്തന്മാർക്ക് ഭഗവത് പ്രേമത്തിന്റെ ആ പക്വമായ ഫലം ആസ്വദിക്കാൻ അത്തരത്തിലുള്ള ഭക്തന്മാർക്ക് സാധിക്കും. എന്നാൽ അവണ്ണം വളർന്ന പടർച്ചെടി ഒരു കാരണവശാലും മുറിഞ്ഞു പോകാതിരിക്കാൻ കർമ്മിയായ ഭക്തൻ എപ്പോഴും ജാഗ്രത പാലിക്കണം. അപ്പൊ ഇങ്ങനെ നാമജപത്താൽ വളർത്തിക്കൊണ്ടുവരുന്ന ആ ചെടി മുറിഞ്ഞു പോകാതിരിക്കാനായിട്ട് ആര് ശ്രദ്ധിക്കണം? ആ ഭക്തൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ആകയാൽ അവൻ ഇനി പറയുന്ന പരിഗണനകളെ അഥവാ പ്രാധാന്യങ്ങളെ കുറിച്ച് ജാഗ്രതയുള്ളവനായിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? താഴെ പറയുന്ന കാര്യങ്ങളില് ജാഗ്രതയുള്ളവനായിരിക്കണം ആ ഭക്തൻ. എന്തൊക്കെയാണ്? ഒരു ശുദ്ധ ഭഗവത് ഭക്തന്റെ പാദങ്ങളിലുള്ള ഒരുവന്റെ അപരാധത്തെ അതിമനോഹരമായ പൂന്തോട്ടത്തിൽ പ്രവേശിച്ച് അതിനെ നശിപ്പിക്കുന്ന ഉന്മത്തനായ ഗജത്തോട് സാമ്യപ്പെടുത്താം. അപ്പോ നമ്മള് താഴെ പറയുന്ന കാര്യങ്ങളില് ജാഗ്രതയുള്ളവനായിരിക്കണം. അപ്പൊ താഴെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്ന പറയണത്? ഇങ്ങനെ വളർന്നു വരുന്ന ആ ചെടി, ആ പടർച്ചെടിക്ക് മുറിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഭക്തൻ ജാഗ്രത പാലിക്കേണ്ടതാണ്. എന്തിലൊക്കെ? ഒരു ഭഗവാന്റെ ഭക്തന്മാരുടെ ശുദ്ധ ഭക്തന്റെ പാദങ്ങളിലുള്ള ഒരുവന്റെ അപരാധത്തെ അതിമനോഹരമായ പൂന്തോട്ടത്തിൽ പ്രവേശിച്ച് അതിനെ നശിപ്പിക്കുന്ന ഉത്തമനായ ഗജത്തോട് സാമ്യപ്പെടുത്താം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ശുദ്ധ ഭക്തന്റെ പാദങ്ങളിലുള്ള അപരാധം, ഒരിക്കലും നമ്മള് ഭക്തന്മാരോട് അപരാധം പ്രവർത്തിക്കാനായിട്ട് പാടില്ല. അപ്പോ ആ അതിമനോഹരമായ പൂന്തോട്ടത്തില് പ്രവേശിച്ച ഒരു ഉന്മത്തനായ ഗജത്തോടാണ് ഇതിനെ സാമ്യപ്പെടുത്തുന്നത്. രണ്ടാമത്തത്, ഒരു പടർച്ചെടിയെ ചുറ്റിലും വേലി കെട്ടി സംരക്ഷിക്കുന്നത് പോലെ ശുദ്ധഭക്തന്മാരുടെ പാദാംബുജങ്ങളിലുള്ള അത്തരം അപരാധങ്ങൾക്കെതിരെ സ്വയം സംരക്ഷിക്കാൻ ഒരുവൻ നിശ്ചയമായും അത്യന്തം അവധാനതയുള്ളവനാകണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പടർച്ചെടി ചുറ്റിലും വേലി കെട്ടി നമ്മൾ സംരക്ഷിക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള അപരാധങ്ങൾക്കെതിരായിട്ട് നമ്മൾ സ്വയം സംരക്ഷിക്കാനായിട്ട് നമ്മൾ നിശ്ചയമായിട്ടും ബോധമുള്ളവനായിരിക്കണം. സംരക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അതായത് അപരാധങ്ങളുടെ ഭാഗത്തിലേക്ക് നമ്മൾ പോകാതെ സ്വയം വേലി കെട്ടി നമ്മൾ സ്വയം തന്നെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ജലം പകരുന്ന പ്രക്രിയ ചില കളകളും യാദൃശ്ചിയാ വളരുന്നു. അത്തരം കളകളെ ഉന്മൂലനം ചെയ്യാത്ത പക്ഷം മുഖ്യ പടർച്ചെടിയുടെ പോഷണം നഷ്ടപ്പെടും. അപ്പൊ നമ്മളിവിടെ ജലം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ജലത്തിലൂടെ നമ്മളെ ഈ ഭക്തിയുടെ ലത മാത്രമല്ല വളരുന്നത്, മറ്റുള്ള കളകളും വളരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത്തരത്തിലുള്ള കളകളെ ഉന്മൂലനം ചെയ്യണം. അല്ലെങ്കിൽ അത് നമ്മളെ ഈ ഭക്തിയുടെ ചെടിയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തും. എന്തൊക്കെയാണ് ആ കളകള്? യഥാർത്ഥത്തിൽ ഈ കളകൾ ഭിന്നമായ വ്യക്തിത്വമില്ലാത്ത പരിപൂർണനിൽ വിലയിക്കുന്ന ആത്മാവിന്റെ ഭൗതികമായ സുഖാസ്വാദനങ്ങള്, മതം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയാസ്വാദനം, സ്വതന്ത്രാവസ്ഥ തുടങ്ങിയ മറ്റനേകം ആഗ്രഹങ്ങള്. അപ്പൊ എന്താണ് ഈ യഥാർത്ഥ കളകൾ എന്ന് പറയുന്നത്? ഏതൊക്കെയാണ്? ആത്മാവിന്റെ ഭൗതികമായ സുഖാസ്വാദനങ്ങള്, പിന്നെ മതം, സാമ്പത്തികമായ പുരോഗതി, ഇന്ദ്രിയമായ ആസ്വാദനങ്ങള്, സ്വാതന്ത്ര്യാവസ്ഥ, ഇതൊക്കെയാണ് എന്ത്? ഈ പറഞ്ഞ മറ്റനേകത്തിലുള്ള ആഗ്രഹങ്ങൾ. ഇതൊക്കെ ഈ കളകളിൽ വരുന്നതാണ്. അടുത്തത് പറയുന്നു, അർച്ചനീയമായ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ അഭിപ്രായങ്ങളുടെ ആജ്ഞാലംഘനം. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് ലംഘിക്കുക, അനാവശ്യമായ പ്രവർത്തികൾ, മൃഗവധം, ഭൗതിക നേട്ടങ്ങൾക്കായുള്ള അഭിലാഷം, പ്രസിദ്ധി, ആരാധന മുതലായവ പോലുള്ള മറ്റനേകം കളകളുണ്ട്. അപ്പോ മൃഗവധം, അനാവശ്യമായ പ്രവർത്തികൾ, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള അഭിലാഷം, പിന്നെ നമുക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകുക, മറ്റുള്ളവരെ നമ്മൾ ആരാധിക്കാനായിട്ട് ആഗ്രഹിക്കുക, നമ്മൾ പേരെടുക്കാനായിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ എന്താണ്? മറ്റുള്ള കളകളാണ്. ഇതിലൊക്കെ നമ്മളെ ശ്രദ്ധ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെവിടെ ശ്രദ്ധ കുറയും? നാമജപത്തിന്റെ ശ്രദ്ധ കുറയും. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്തായിട്ട് പറഞ്ഞ? ഈ അനാവശ്യ കളകളായിട്ടാണ് പറഞ്ഞത്. ഇതിനൊക്കെ നമ്മൾ പിഴുതു കളയാനായിട്ട് ശ്രമിക്കണം.
മതിയായ ശ്രദ്ധ ചെലുത്താത്ത പക്ഷം ജലം പകരുന്ന പ്രക്രിയ കളകളെ മാത്രം വളരാൻ സഹായിക്കുകയും മുഖ്യ പടർച്ചെടിയുടെ ആരോഗ്യവത്തായ വളർച്ചയെ മുരടിപ്പിക്കുകയും ആത്യന്തികമായി ആവശ്യമുള്ള ഈശ്വര സ്നേഹം അഥവാ ഭഗവത് പ്രേമം എന്ന ഫലം കായ്ക്കാതിരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ശ്രദ്ധ ചെലുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അവിടെ വളരുന്നത് ആ കളകൾ മാത്രം വളർന്നു വരും. മുഖ്യ പടർച്ചെടിയായിട്ടുള്ള അതെന്ത് ചെയ്യുക? ഭക്തിലത എന്ത് ചെയ്യില്ല? അത് വളരില്ല, അതിന്റെ വളർച്ച മുരടിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് ആത്യന്തികമായിട്ട് ആവശ്യമുള്ള ഈശ്വര സ്നേഹം അഥവാ ഭഗവത് പ്രേമം എന്ന ഫലം കായ്ക്കാതിരിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ ഈശ്വര സ്നേഹം അല്ലെങ്കിൽ ഭഗവത് പ്രേമം അവിടെ വളരില്ല, മറ്റുള്ള കളകളായിരിക്കും അവിടെ വളരുന്നത്. ആകയാൽ കളകളെ ആരംഭത്തിൽ തന്നെ ഉന്മൂലനം ചെയ്യാൻ ഭക്തൻ അതീവ ശ്രദ്ധയുള്ളവനാണെങ്കിൽ മാത്രമേ മുഖ്യ പടർച്ചെടിയുടെ ആരോഗ്യവത്തായ വളർച്ച മുരടിക്കാതിരിക്കൂ. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആരംഭത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കളകളെ നമ്മൾ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ആരോഗ്യവത്തായിട്ടുള്ള ഈ പടർച്ചെടി വളർച്ച മുരടിക്കാതെ വളർന്നു വരികയുള്ളൂ. അപ്രകാരം ചെയ്യുന്നതാകയാൽ ഭഗവത് പ്രേമം എന്ന ഫലത്തെ ആസ്വദിക്കാൻ ഭക്തൻ കഴിവുള്ളവനായി തീരുന്നു. അപ്രകാരം ഈ ജീവിതത്തിൽ പോലും ഭഗവാൻ ശ്രീകൃഷ്ണനോടൊപ്പം ജീവിക്കുകയും ഓരോ പദന്യാസത്തിലും ഭഗവാനെ ദർശിക്കാൻ പ്രാപ്തമാവുകയും ചെയ്യും. അപ്പൊ ഇപ്രകാരം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ജന്മത്തിൽ ഈ ജീവിതത്തിൽ പോലും നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനോടൊപ്പം ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഓരോ കാൽവെപ്പിലും നമുക്ക് ആരെ ദർശിക്കാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജീവിതത്തിന്റെ പരിപൂർണത എന്നത് ഭഗവത് സംസർഗത്താൽ ജീവിതം സർവ്വത ആസ്വദിക്കുകയാണ്. ഇത് ആസ്വദിക്കുവാൻ കഴിയുന്ന ഒരുവൻ മറ്റൊരു മാധ്യമത്തിൽ കൂടിയും ഭൗതിക ലോകത്തിലെ താൽക്കാലിക സുഖങ്ങൾ കാക്ഷിക്കുകയില്ല. അപ്പൊ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സംസർഗത്തിൽ ജീവിതം ആസ്വദിക്കുക എന്നുള്ളതാണ് എന്ത് പറയുന്നത്? ഈ പരിപൂർണത എന്ന് പറയുന്നത്. അങ്ങനെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരു മാധ്യമത്തിൽ കൂടിയും എന്താഗ്രഹിക്കില്ല? താൽക്കാലികമായിട്ടുള്ള സുഖങ്ങള് ഒരിക്കലും ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല. ഇത്തരത്തില് ഭഗവാന്റെ സംസർഗത്തില് ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തിക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശില പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് നാമം ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ എല്ലാവരും മാതാജി. സംശയങ്ങളും തീർന്നു. പ്രണാമം നാമം മാത്രം മാതാജി. ജപിച്ചാൽ പോരാ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് നാമം മാത്രം ജപിച്ചാൽ പോരാ, നാമവും ജപിക്കണം, ഭാഗവതവും കേൾക്കണം, ഭഗവത്ഗീതയും പഠിക്കണം. ഏറ്റവും കൂടുതൽ എന്ത് വേണം? സത്സംഗം വേണം. ഭക്തന്മാരുമായി. പിന്നെ ഒറ്റയ്ക്ക് വീട്ടിലിരുന്നിട്ട് നാമം ജപിച്ചിട്ട് കാര്യമില്ല. എന്ത് വേണം? ഭക്തന്മാരുടെ കൂടെ ഇരുന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? നാമം ജപിക്കേണ്ടതും അതുപോലെ തന്നെ ഭാഗവതം കേൾക്കേണ്ടതും ഭാഗവതം വായിക്കേണ്ടതും ഭഗവത്ഗീത പഠിക്കേണ്ടതൊക്കെ അങ്ങനെയാണെന്നാണ് നമുക്കിത് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മുടെ കുറെ പേരുടെ ബർത്ത്ഡേ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിട്ടുണ്ടെന്ന് ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇന്ന് സുപ്രിയ മാതാജിയുടെ ജന്മദിനാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ അതുപോലെ തന്നെ 4 പേരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആതിര മാതാജി, സീതാരാമനുണ്ണി മാതാജിയുടെ മകള് ആതിര മാതാജിയുടെ. പിന്നെ അതുപോലെ തന്നെ വേറെ ആരെയാണ്? ഗീതാ മാതാജിയുടെ 3 പേരുടെ ബർത്ത്ഡേ ആണെന്ന്. പിന്നെ വിനി മാതാജിയുടെ മിഥുൻ പ്രഭുവിന്റെ വിവാഹ വാർഷിക. രമാദേവി മാതാജിയുടെ മകളാന്ന് തോന്നുന്നു. സുജാത സുരേഷ് മാതാജിയുടെ മകള്. അപ്പൊ 4 പേർക്കും വേണ്ടിയിട്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭക്തിയും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യം തന്നെ ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്ര ചൊല്ലാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.